ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നിൽക്കുന്നത് കമ്പം തേനി റൂട്ടിലെ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിലാണ്. കമ്പം തേനി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുന്തിരിത്തോട്ടത്താൽ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത കൃഷിയായതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഇവിടുത്തെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. ഈ മുന്തിരി ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത് 25 വർഷം വരെയാണ്. ഓരോ വിളവെടുപ്പിലും ഇവർ ഈ ചില്ല മുറിച്ച് മാറ്റും, അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള മുന്തിരിയും ഇവിടെ ഉണ്ടാകും. ഈ മുന്തിരിയുടെ പ്രായം എന്ന് പറയുന്നത് 120 ദിവസമാണ്. ഒരു വർഷത്തിൽ 3 പ്രാവശ്യമാണ് ഈ വിളവെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ 4 മാസം കൂടുമ്പോഴാണ് മുന്തിരിയുടെ വിളവെടുക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ നമുക്ക് പൈസ കൊടുത്തിട്ട് ഇവിടുത്തെ മുന്തിരിത്തോട്ടത്തിലെ മുന്തിരി പറിച്ചെടുക്കാം, നമുക്ക് തന്നെ പറിച്ചെടുത്ത് കൊണ്ടുപോകാം. പക്ഷേങ്കിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ സ്ട്രിക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ടച്ച് പണ്ണക്കൂടാതെ. ഇതിന് പ്രത്യേക സീസണൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും മുന്തിരിത്തോട്ടത്തിൽ ഈ മുന്തിരി കാഴ്ച കിടക്കുന്നത് കാണാൻ പറ്റും. തേക്കടിയിൽ വന്നാൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടിയിട്ട് വരണം. എന്നുവെച്ചാൽ അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഒരുപാട് റീൽസ് ഞാനിവിടെ നിന്ന് എടുത്തിട്ടു, റീൽസ് എടുക്കാൻ മാത്രമേ സമയം കിട്ടിയുള്ളൂ. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രാവശ്യം ഈ മുന്തിരിത്തോട്ടത്തിൽ നിങ്ങൾ വന്നിരിക്കണം, അത്രയ്ക്കും അടിപൊളിയാണ്. ഇതിൻ്റെ പുറത്ത് നിന്ന് നോക്കുമ്പം ഒരു പച്ച എന്താ പറയുക വിരിപ്പ് വിരിച്ച പോലെ കാണുമെങ്കിലും ഇതിൻ്റെ ഉള്ളിലിങ്ങനെ കൊലകൊലയായി കാണാം. അതിൻ്റെ തൊട്ട് തൊട്ട് പോകാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്കിവിടുന്ന് ശരിക്കും പറഞ്ഞാൽ റീലെടുത്ത് മതിയായില്ല, അത്രക്കും അടിപൊളി സ്ഥലം. ഇതുപോലെ ഒരുപാട് മുന്തിരിത്തോട്ടങ്ങൾ ഈ കമ്പം തേനി ഭാഗങ്ങളിൽ പോകുന്ന റോഡ് സൈഡിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഒരുപാട് മുന്തിരിത്തോപ്പുകളുണ്ട്. നമ്മൾ ഒരേ സ്ഥലത്ത് മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മൾ വന്ന മുന്തിരിത്തോപ്പ് എന്തായാലും അടിപൊളിയാണ്. ഇവിടെ കളർഫുള്ളായിട്ട് തന്നെ മുന്തിരി കായ്ച്ചു കിടക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ അധികം പഴുക്കാത്ത പച്ച നിറത്തിലുള്ള മുന്തിരിയൊക്കെയാണ് ഉണ്ടാവുക. നമ്മൾ വന്നത് നല്ല അടിപൊളി സ്ഥലത്ത് തന്നെയാണ്. Go, go.